കോവിഡ് കാലം ഏറ്റവും അധികം ബാധിച്ചത് റെസ്റ്റോറൻറ്റ് മേഖലയെയാണ്. കനത്ത നഷ്ടമാണ് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന പലർക്കും ഉണ്ടായത്. ലോക്ക്ഡൌൺ പിൻവലിച്ചതിനു ശേഷം ആളുകൾ പുറത്തിറങ്ങാൻ ആരംഭിച്ചപ്പോൾ ഉപഭോക്താക്കളെ തിരിച്ചുപിടിക്കാൻ പലതരം മാർഗങ്ങളാണ് റെസ്റ്റോറൻറ്റ് ഉടമകൾ സ്വീകരിക്കുന്നത്. ഇതുവരെ ആരും പരീക്ഷിക്കാത്ത ഒരു കാര്യമാണ് പൂനെയിൽ നിന്നുള്ള ഒരു റെസ്റ്റോറൻറ്റ് ഉടമ സ്വീകരിക്കുന്നത്. പൂനെയിലെ ശിവരാജ് ഹോട്ടൽ ഉപഭോക്താക്കൾക്ക് ഒരു മത്സരം തന്നെ സംഘടിപ്പിച്ചിരിക്കുകയാണ്. വിൻ എ ബുള്ളറ്റ് ബൈക്ക് എന്ന പേരിട്ടിട്ടുള്ള ഈ മത്സരത്തിൽ പങ്കെടുക്കാൻ ആളുകൾ ചെയ്യേണ്ടത് അത്ര സിമ്പിൾ കാര്യമല്ല. 60 മിനിറ്റിനുള്ളിൽ അവിടുത്തെ പ്രത്യേക താരി കഴിച്ചു തീർക്കണം. അങ്ങനെ ചെയ്യുന്നവർക്ക് ബുള്ളറ്റ് ലഭിക്കും. മത്സരത്തെക്കുറിച്ച്: ഒരു റോയൽ എൻഫീൽഡ് ബുള്ളറ്റ് നേടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് 60 മിനിറ്റിനുള്ളിൽ നോൺവെജ് താലി കഴിച്ചു തീർക്കുക എന്നതാണ്. ഇതിൽ വിജയിക്കുന്നവർക്ക് ലഭിക്കുന്നത് 165,000 രൂപ വില മതിക്കുന്ന ബൈക്കാണ്. ബാഡ്ഗാവ് മാവൽ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ശിവരാജ് ഹോട്ടൽ ഉടമ അതുൽ വൈകറിനാണ് തങ്ങളുടെ ഹോട്ടലിലേക്ക് ആളുകളെ ആകർഷിപ്പിക്കാൻ ഇത്തരം ആശയം ഉണ്ടായത്. തുടക്കത്തിൽ അതുൽ വൈക്കർ തൻ്റെ റെസ്റ്റോറൻറ്റിൻ്റെ വരാന്തയിൽ 5 പുതിയ റോയൽ എൻഫീൽഡ് ബുള്ളറ്റുകൾ വച്ചുകൊണ്ടാണ് പരിപാടി ആരംഭിച്ചത്. ഭക്ഷണശാലയുടെ മെനു കാർഡുകളും ബുള്ളറ്റ് താലി മത്സരത്തിൻ്റെ നിർദ്ദേശങ്ങൾ വ്യക്തമാക്കുന്ന ബാനറുകളും പ്രദർശിപ്പിച്ചു. 4 കിലോ മട്ടൺ, മത്സ്യം എന്നിവ ഉപയോഗിച്ച് നിർമ്മിച്ച 12 തരം വിഭവങ്ങൾ അടങ്ങിയ നോൺ വെജ് പ്ലേറ്ററാണ് ബുള്ളറ്റ് താലി. ഫ്രൈഡ് സുർമൈ, ഡ്രൈ മട്ടൺ, ചിക്കൻ തന്തൂരി, ഗ്രേ മട്ടൺ, ചിക്കൻ മസാല, ചെമ്മീൻ ബിരിയാണി തുടങ്ങിയ വിഭവങ്ങൾ അടങ്ങിയ താലി തയ്യാറാക്കുന്നത് 55 പേർ ചേർന്നാണ്.